കേൾക്കുന്നില്ലല്ലോ. ഓ, കളവും നല്ല ഉറക്കത്തില്ല. വയറളയതിന്റെ ക്ഷീണം കാണും. ഇങ്ങനെ ഓടിക്കണമെങ്കിൽ ഇതൊന്നും പോരാ, എന്തെങ്കിലും നല്ല പണി കൊടുക്കണം. എന്തായാലും എങ്ങനെങ്കിലും ഇങ്ങനെ കെട്ടുപിടിക്കണം, അല്ലെങ്കിൽ എന്റെ കാര്യം അവതാളത്തിലാവും. എന്തെങ്കിലും വഴി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. എന്താ മോളെ, രാവിലെ തന്നെ നല്ല ഘാഠമായിട്ടുള്ള ചിന്തയിലാണല്ലോ. നല്ല കവിത എഴുതാനുള്ള പരിപാടി ഉണ്ടോ? കവിത അല്ല, ഒരു കഥയുടെ ക്ലൈമാക്സ് എഴുതാനുള്ള ചിന്തയിലാണ് ഞാൻ. അത് ശരി, ക്ലൈമാക്സ് ആണെങ്കിൽ കുറച്ച് ഫൈറ്റ് സീനും കൂടെ ഉണ്ടായിക്കോട്ടെ, അപ്പോഴേ ഒരു ത്രില് ഉണ്ടാവുള്ളൂ. സംഘട്ടനൊക്കെ ഉണ്ട്, പക്ഷെ എന്റെ തടി കയറാവാനാണ് ചാൻസ്. അപ്പൊ നീയാണോ വില്ലത്തെ റോള് ചെയ്യണത്? അല്ലല്ല, ഞാനിപ്പോഴും നായികയാണല്ലോ, വില്ലൻ വേറൊരാളാണ്. പക്ഷേ എന്താ പിന്നെ ഒരു പക്ഷേ? വില്ലൻ അല്പം സ്ട്രോങ് ആണ്, അതാണ് ക്ലൈമാക്സ് കിട്ടാൻ അത്ര താമസം. വില്ലനെ തകർത്താനുള്ള വഴികളാണ് ഞാൻ ആലോചിച്ചോണ്ടിരിക്കുന്നത്. താമസിച്ചത് എനിക്ക് കിട്ടുന്നതായാലും കഥേന്റെ അവസാനം നായിക തന്നെ ജയിക്കണം. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് ആലോചിച്ചോ, ഞങ്ങള് പോയി വരുമ്പത്തേക്കിനും ക്ലൈമാക്സ് എഴുതണം. പിന്നെ ഞാനില്ലാതെ ഒരു പരിപാടി ഉണ്ടോ? നിക്കി ഉണ്ട് എന്നാ പറയണേ, ഫുഡ് കഴിക്കാനാവും. ബർത്ത്ഡേ അല്ലേ, നല്ല നോൺ വെജ് ഒക്കെ ഉണ്ടാവുമല്ലോ. അതാണ് ലക്ഷ്യമെങ്കിലേ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റാ? എന്ത് ടെസ്റ്റ്? ബർത്ത്ഡേ അല്ല, പിറന്നാളാണ്. അതുകൊണ്ട് ഒരു ഉണക്കമീൻ പോലും കിട്ടില്ല. അയ്യ, പിറന്നാളാണോ? എന്നാ സദ്യ ആയിരിക്കും. എന്നാ ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിക്കോ. എന്റെ പൂച്ചയ്ക്ക് പോലും വേണ്ട സദ്യ. പാവം നിക്കി, പണിപ്പാളി. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു നിക്കിക്ക് പിറന്നാളാണെന്ന് ഞാൻ അറിഞ്ഞു. എന്നിട്ട് നീ വരുന്നുണ്ടോ ഇല്ലയോ? വേഗം പറ, സമയം പോയി. ഞാനില്ല ഉണക്ക സദ്യ കഴിക്കാം, നിങ്ങൾ പോയിട്ട് വാ, ഞാൻ ഇവിടെ എവിടെയും കിടന്നോളാം. എന്നാ ഞങ്ങൾ പോയിട്ട് വേഗം വരാം. ദേവു നിക്കിനകത്തോട്ട് അടിക്കോ. അതെന്തിനാ, ഞാനിവിടെ കിടന്നോളാം, എനിക്കൊരു പ്രശ്നമില്ല. അതെ, അന്ന് കണ്ടംപൂച്ച വന്നത് ഓർമ്മയില്ലേ? അകത്തേക്ക് നോക്കിക്കോ, അകത്തേക്ക് നോക്കിക്കോ. ഓ, അതൊക്കെ പണ്ടല്ലേ, ഇപ്പൊ കുഴപ്പമില്ലെന്ന് ഞാനിവിടെ കിടക്കാന്ന് പറഞ്ഞില്ല, കയറി വിടുവണ്ണെ. അകത്ത് കിടന്നാ ശരിയാവത്തില്ല, ഞാൻ പുറത്ത് കിടന്നോളന്നേ, ഒരു കുഴപ്പമില്ല. തൽക്കാലം നീ അകത്ത് കിടന്നാ മതി, എന്നാ ഞാനും വരാം. സത്യം സത്യ, ഇതിലും ബേദാതാ. നീ ഇനി വരണ്ട, നേരത്തെ ചോദിച്ചപ്പോ ഭയങ്കര ടൈറ്റ് ആയിരുന്നല്ലോ, ഇവിടെ കിടന്നോ. നിക്കി ചെടി ബാബേന്റെ കൂടെ കളിച്ചോ? അത് തീക്കളിയാവും, അതല്ലേ പ്രശ്നം. കെട്ടിയിട്ടുണ്ടല്ലോ അമ്മ. വേണ്ട, കുഴപ്പമില്ല. നീ ഇനി ഞങ്ങളോടുള്ള ദേഷ്യത്തിന് എന്തിലോ ഓടി നടന്നേ, സാധനങ്ങളൊക്കെ തട്ടിമറിച്ചിട്ടെന്ത്, അടങ്ങിയിരുന്നോളാം. അതൊന്നും ഉറപ്പില്ല കേട്ടോ, എന്നാ നിന്റെ അന്ത്യമായിരിക്കും. എന്റെ സ്വഭാവം നിനക്ക് അറിയാലോ. ആ, അതെ അറിയാം. അതെ, വരുമ്പോ എനിക്ക് എന്തെങ്കിലും പാഴ്സൽ വാങ്ങിട്ട് വരണേ. നോൺ വെജ്? നോൺ വെജ്. ആ, നോക്കാം നോക്കാം. പോയിട്ട് വരാൻ വരണം കേട്ടോ, താമസിക്കാൻ നിക്കരുത്. ഇനി കിളവനെ നിൽക്കുന്നതിന് മുമ്പ് എല്ലാം പോയി കഴിച്ചേക്കാം, അതാ നല്ലത്. ഇങ്ങനെയായിരുന്നോ? എന്തോ ആ കിളവ, ഒന്ന് മര്യാദക്ക് തിന്നാനും സമ്മതിക്കില്ലല്ലോ, ശല്യം. തൽക്കാലം നീ ഇപ്പം തിന്നണ്ട, ഞാൻ തിന്നട്ടെ, എനിക്ക് നല്ല വിശപ്പുണ്ട്. നീ അവിടെ അടങ്ങിയിരിക്കുക കേട്ടോ. പകുതിയിലെ റൗണ്ട് തിന്നു കഴിഞ്ഞിട്ടുണ്ട്, ബാക്കി തിന്നേക്കാ എന്തായാലും. എന്റെ ഫുഡ് തൊട്ടു പോകരുത്. നീ പോട പുള്ളെ. ഓഹോ, ഒരു ബലപരീക്ഷണമാണല്ലേ ലക്ഷ്യം, എങ്കിൽ വാ മോളെ. നീ വരുന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം. എന്റെ അമ്മയാത് പൊട്ടി, കാരണം താഴെ വീഴ്ച പൊട്ടിക്കല്ലേ, അവരൊന്ന് എനിക്കത്തെ ചീത്തിട്ട്. ഓ, അങ്ങനൊന്നുണ്ടല്ലേ, നേരത്തെ പറയണ്ടേ. വേണ്ടോ, അടങ്ങിയിരിക്ക, കളിക്കല്ലേ എന്റെ സ്വഭാവം മാറും. എന്നാ ഞാൻ കാണട്ടെ നിന്റെ സ്വഭാവം. അയ്യോ,
ഇനി ഞാൻ കാണട്ടെ നിന്റെ മാറിയ സ്വഭാവം. താനെന്നെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ. എന്നോട് വെല്ലുവിളിക്കുമ്പോ ഓർക്കണായിരുന്നു, ഒന്നുമില്ലല്ലോ നിന്റെ അപ്പൂപ്പനല്ലേ ഞാൻ. തനിക്ക് താൻ അനുഭവിക്കും. ഞാൻ ഇനി എന്തനുഭവിക്കാനാ? നീ അനുഭവിക്കും. അവരെ തിരിച്ചു വരുമ്പോ വേഗം പെറുക്കി വെച്ചോല്ലോ. ഞാൻ ഇതിനെ എങ്ങനെ പെറുക്കി വെക്കാനാ? നിന്നൊക്കെ വെച്ചിട്ടുണ്ട് മുട്ടിന്നേ. എന്താ വല്ലതും പറഞ്ഞോ? എന്റെ വിധി എന്ന് പറഞ്ഞോടോ കള്ള കളവ. ഇനി എങ്ങനെ നീ എന്നെ കളവാണ് ഒളിച്ചാടിച്ച് നിന്റെ ക്ഷേത്രം മാറ്റും? നിനക്ക് എന്നെ അറിയാലോ. ഒന്നും അറിയാത്ത പോലെ കിടന്നേക്കാം. ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ? അല്ല, എന്താ ഈ ബാഗില് നല്ല കനമുണ്ടല്ലോ. ബാഗിൽ നിന്റെ അമ്മൂമ്മയുടെ തല. അയ്യോ എന്റെ തല നിനക്കേ വെച്ചിട്ടുണ്ട്. നീ എന്റെ തല എറിഞ്ഞ് ചതച്ചുല്ലേ. നമ്മളെ ആളെ കൊണ്ടാകാത്ത ദേഷ്യത്തില് ചെയ്തതായിരിക്കും. അയ്യോ അതൊന്നും അല്ല, നമുക്ക് പുറത്തെവിടെയും പോയെന്ന് സംസാരിക്കാം. നിങ്ങൾ പകത്ത് കേറാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതെന്താ എന്നാ കേറിയിട്ടുണ്ട് കാര്യം? അല്ല, പുറത്തുള്ള കാറ്റുണ്ട്, അവിടെ വെച്ച് വിശ്രമിച്ചപ്പോ. എന്റെ ദൈവമേ എന്താ ഇത്? എന്താ ദൈവങ്ങളെ കുത്തിത്തിരിപ്പുണ്ടാക്കലട്ടോ. ഞാൻ ഒരു കാര്യം പറയാൻ നിങ്ങൾ വിശ്വസിക്കോ? എന്ത് കാര്യം? എന്നാലും എന്താ ഈ കാണിച്ചു വെച്ചേക്കുന്നേ? ആദ്യം ഞാൻ പറയുന്ന കേക്ക്. എനിക്കറിയാം നീ എന്താ പറയാൻ പോണേന്ന്. ഈ കരടി ബൊമ്മയാണ് ഇതൊക്കെ ചെയ്തതെന്നല്ലേ നീ പറയാൻ പോണത്? അതെ, അതെങ്ങനെ മനസ്സിലായി? അല്ല, കൊറേ നാളായിട്ട് നീ ഇതന്നെയല്ലേ പറഞ്ഞോണ്ടിരിക്കണത്? അതെ, എന്നോട് ഇതുപോലെ ഒരു ദിവസം പറഞ്ഞായിരുന്നു. ഞാൻ പറയുന്ന സത്യമാണ്. മാത്രല്ല, ഈ ബൊമ്മയുടെ ഉള്ളിൽ എന്റെ അത്തിപ്പാറ അമ്മച്ചിയുടെ ആദ്യ ഭർത്താവിന്റെ ബാധ കയറിയതാണ്. ഓർമ്മയില്ലേ അന്ന് നമ്മൾ രാത്രി ഞാൻ മാന്ത്രിക ബോർഡ് എടുത്ത് ബാൽക്കണിയിൽ പോയത്? പെട്ടെന്ന് ടിമിന്നലൊക്കെ വന്നപ്പോ നമ്മൾ ഓടിപ്പോന്നു, ഓർമ്മയില്ലേ? രാത്രിയിലോ നിങ്ങൾ പോയെന്നോ? എന്തൊക്കെയാ നിങ്ങൾ ഈ പറയുന്നത്? എന്താ എനിക്കിപ്പോഴൊരു കാര്യം ഓർമ്മ വന്നേ. ഞാൻ നിക്കിനെ നാളെ മുകളില് കെട്ടാൻ പോയപ്പം ആ ബോർഡ് ഞാൻ ബാൽക്കണിയിൽ കണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എടുത്തു വെച്ചു. എന്ന് ആ ബോർഡ് നമ്മൾ എടുത്തു വെച്ചല്ലോ? എന്ത് വെറുതെ? ഞാൻ പറഞ്ഞതല്ലായിരുന്നു ആരും അതെടുത്ത് കളിക്കരുതെന്ന്? നിയമങ്ങളെ ചീത്ത പറയണ്ട, ഞാൻ നിർബന്ധിച്ചിട്ടാണ് അവളത് എനിക്ക് എടുത്തു തന്നത്. അതൊക്കെ സമ്മതിച്ചു, പക്ഷെ ഈ ബൊമ്മേന്റെ ഉള്ളിൽ നിന്നെ അമ്മച്ചിനെ കെട്ടിയോ കേറിന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ. അത് നീ രക്ഷപ്പെടാൻ വേണ്ടി നുണ പറയുന്നതെന്ന് ഞങ്ങൾക്കറിയാം. ആണെന്ന് എങ്ങനെ വിശ്വസിക്കും? അല്ലെങ്കിൽ നിക്കിത് തെളിയിക്കണം. സത്യം തെളിയില്ലെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് ദിയമോള് പറഞ്ഞ പോലെ ടെഡിയെ കത്തിക്കാം. ഒന്നെങ്കിൽ സത്യം തെളിയും, അല്ലെങ്കിൽ ഈ ബോംബിനെ കൊണ്ടുള്ള ശല്യം ഇതോടെ അവസാനിക്കും. അതെ, അതാണ് നല്ലത്. ശരിയാണമ്മ, ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങോട്ട് തീർന്നു കിട്ടുമല്ലോ. എന്നാ അങ്ങനെ ആവട്ടെ, ഞാൻ പോയിട്ടെ മണ്ണെണ്ണ തീപ്പിട്ട് എടുത്തിട്ട് വരാം. ഓ മൈ ഗോഡ്, ഇനി ഇവര് ശരിക്കും കത്തിക്കോ? ദിയമോൾ ആ ചെടീനെ എടുത്തിട്ട് മുറ്റത്തോട്ട് വാ. ദൈവമേ പണിപാളിയോ, ഇവര് കത്തിക്കാൻ തന്നെയാണോ കൊണ്ടുപോകുന്നത്? ൊണ്ടിരിക്കുന്നു
അയ്യോ എന്നെ കത്തിക്കല്ലേ, ഞാനൊരു പാവാണേ.